ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമൃതപ്പൊടി കൊണ്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. മറ്റൊന്നല്ല, അമൃതപ്പൊടി കൊണ്ട് ഒരു ലഡുവാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അമൃതപ്പൊടി നമ്മുടെ വീടുകളിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും അമൃതപ്പൊടി ഉണ്ടാവും. മാത്രമല്ല ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത്രയും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒന്നാണ് ഈ അമൃതപ്പൊടി. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഒരു ലഡു എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ വറുത്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു 4 കപ്പ് അമൃതപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് വറുത്തെടുക്കേണ്ടത്. ഒരു 2 to 3 മിനിറ്റ്സ് ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം, അടിയിൽ പിടിച്ചു പോകാൻ നല്ല ചാൻസ് ഉണ്ട്. ഒരു 2 to 3 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ പൊടി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര ഞാനിവിടെ ഒരു 2 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ സ്മോൾ പീസസ് ആക്കി എടുക്കണം, അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. പിന്നെ അതുപോലെ വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, ചിരവിയ തേങ്ങയാണ് വേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പൊടിയിലേക്ക് ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര 2 or 3 എടുക്കാം. പിന്നെ ചിരവിയിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അമൃതപ്പൊടിയിൽ ആദ്യം തന്നെ മധുരം ഉണ്ടാവും, എന്നാലും നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബോൾസ് ആക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കയ്യിൽ കുറച്ച് ഓയിലാക്കാം. ഓയിലാക്കിയതിന് ശേഷം ഇതുപോലെ ബോൾസ് ആക്കി എടുത്താൽ മതി. അതല്ലെങ്കിൽ നമ്മുടെ മിക്സിലേക്കൊന്ന് കുറച്ചൊരു വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ലഡു ഇവിടെ റെഡിയാണ്. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. മാത്രമല്ല അതിന്റെ ബെനിഫിറ്റ്സ് അവർക്ക് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക്